Hi guys, welcome back to our channel. അപ്പം പ്രിവ്യൂവിൽ കണ്ടതുപോലെ നമ്മളിന്ന് എഡിറ്റ് ചെയ്യാൻ പോകുന്ന ഈ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന റീൽസ് ആണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഒരു കുഞ്ഞു കാര്യം പറഞ്ഞോളട്ടെ. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തോ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ നമ്മുടെ ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ചെക്കൗട്ട് ചെയ്ത് ഇഷ്ടപ്പെട്ടാൽ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്തേ. വിതൗട്ട് വേസ്റ്റിംഗ് ഇൻ ടൈം, ലെറ്റ്സ് ഗെറ്റ് സ്റ്റാർട്ട്. Ladies and gentlemen, her. ഓക്കെ, അപ്പം നമുക്ക് നേരെ നമ്മുടെ എഡിറ്റിങ്ങിലോട്ട് കിടക്കാം. ജസ്റ്റ് നമ്മുടെ VN ആപ്പ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ആക്കിയ ശേഷം നമ്മുടെ താഴത്തെ പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്ത് ന്യൂ പ്രൊജക്റ്റ് ചൂസ് ചെയ്യുക. ഇതിനകത്തൊരു വീഡിയോയും നമ്മളൊരു 5 പിക്സുമാണ് സെലക്ട് ചെയ്യുന്നത്. ഓക്കെ, വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് അവിടെ ഡൗൺലോഡ് ചെയ്യാവുന്ന. ജസ്റ്റ് സെലക്ട് ചെയ്തതിന് ശേഷം താഴത്തെ ആ ബ്ലൂ ആരോ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അവിടെ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ടൈം ലൈൻ ഓപ്പൺ ആവുന്നതാണ്. ഓപ്പൺ ആയ ശേഷം നമുക്ക് ആവശ്യമുള്ളത് നമ്മുടെ ഓഡിയോ ഫയൽ ആഡ് ചെയ്യുന്നതാണ്. അതിനുവേണ്ടി ഓഡിയോയുടെ പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഓഡിയോ ഫയൽ ചൂസ് ചെയ്യുക. ഓക്കെ, ഓഡിയോ ഫയലിലെ ലിങ്ക് ഞാൻ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ നിന്ന് ജസ്റ്റ് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഈ ഓഡിയോ ഫയലിൻ്റെ ബീറ്റ് മാർക്സ് ഞാൻ ജസ്റ്റ് മെൻഷൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, അതിനുവേണ്ടി ജസ്റ്റ് ഓഡിയോ ഫയലിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ജസ്റ്റ് ടാപ്പ് ടു ബീറ്റ്സ് കൊടുക്കുക. ഓക്കെ, നമുക്ക് ബീറ്റ്സിൻ്റെ ടൈം ലൈൻ നോക്കാം. ഫസ്റ്റത്തെ ആ വീഡിയോ കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് ബീറ്റ് എന്ന് വരുന്നത് 6.71 ആണ്. ഓക്കെ, സെക്കൻഡ് എന്ന് പറയുന്നത് 7.80 ആണ്. തേർഡ് മാർക്ക് വരുന്നത് 9.37 ആണ്. ആൻഡ് ഫോർത്ത് വൺ 11.21 ലാസ്റ്റ് വൺ 12.98 ആണ്. ജസ്റ്റ് നമുക്ക് ബീറ്റ് മാർക്ക് ചെയ്തതിനു ശേഷം ടിക്ക് കൊടുക്കുക. ഓക്കെ, നമുക്ക് ഇനി ഓരോ പിക്കും ആ ബീറ്റ് മാർക്ക് വരുന്നതനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. ഓക്കെ, എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് ഇനി ട്രാൻസിഷൻ ആഡ് ചെയ്യാനുണ്ട്. അതിനുവേണ്ടി നമുക്ക് ഫസ്റ്റ് പിക്കിലേക്ക് വരാം. ഫസ്റ്റ് പിക്ക് സെലക്ട് ചെയ്തതിന് ശേഷം ജസ്റ്റ് താഴത്തെ എഫക്ട്സ് ചൂസ് ചെയ്യുക. ഓക്കെ, അതിനകത്ത് ഫ്ലാഷ് എന്ന് പറയുന്ന ആ ഒരു ട്രാൻസിഷൻ സെലക്ട് ചെയ്യുക. അതേപോലെ തന്നെ സെക്കൻഡ് പിക്ക് ചൂസ് ചെയ്യുക. ഓക്കെ, സെയിം തന്നെ എഫക്ട്സ് ചൂസ് ചെയ്യുക. എന്നിട്ട് അതിനകത്ത് സ്പിൻ ഔട്ട് എന്ന് പറയുന്ന ട്രാൻസിഷൻ ചൂസ് ചെയ്യുക. ജസ്റ്റ് ടിക്ക് കൊടുക്കുക. ഓക്കെ, ഈ ഒരു 2 പിക്സിന് മാത്രം ട്രാൻസിഷൻ കൊടുത്താൽ മതി. നമുക്ക് ഇനി ഇടയ്ക്കുള്ള ട്രാൻസിഷൻ എങ്ങനെ ചേഞ്ച് ചെയ്യാന്നുള്ളത് അതിൻ്റെ ഇടയ്ക്കുള്ള ഒരു പ്ലസ് ഐക്കൺ കണ്ടില്ലേ, ആ ഒരു പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം റൈറ്റിലേക്ക് സ്ക്രോൾ ചെയ്യുമ്പോഴത്തേക്ക് സൂം ഇൻ എന്ന് പറയുന്ന ഒരു ട്രാൻസിഷൻ ഉണ്ട്. അത് ചൂസ് ചെയ്യുക, ടിക്ക് കൊടുക്കുക. ഓക്കെ, അതേപോലെ തന്നെ അടുത്തയും ഇടയ്ക്കുള്ള ട്രാൻസിഷൻ സൂം ഇൻ തന്നെ സെലക്ട് ചെയ്തതിന് ശേഷം ടിക്ക് കൊടുക്കുക. ഓക്കെ, അതിൻ്റെ അടുത്ത് വരുന്ന പ്ലസ് ഐക്കൺ ചൂസ് ചെയ്തതിന് ശേഷം വൈറ്റ് എന്ന് പറയുന്ന ട്രാൻസിഷൻ ചൂസ് ചെയ്യുക, ടിക്ക് കൊടുക്കുക. ജസ്റ്റ് അടുത്ത് ഇതേപോലെ തന്നെ ചെയ്യുക. ഓക്കെ, ലാസ്റ്റത്തെ 3 പിക്സിന് നമ്മൾ ട്രാൻസിഷൻ അല്ല ആഡ് ചെയ്യുന്നത്. അതിന് പകരം ലാസ്റ്റിൽ 3ാമത്തെ പിക്ക് ചൂസ് ചെയ്തതിന് ശേഷം താഴത്തെ ആ ഓപ്ഷൻസ് സ്ക്രോൾ ചെയ്യുമ്പോഴത്തേക്ക് ലാസ്റ്റ് സൂം എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അത് ചൂസ് ചെയ്തതിന് ശേഷം മൂവ് ഡൗൺ എന്ന് പറയുന്ന ആ ഒരു എഫക്റ്റ് ചൂസ് ചെയ്യുക. ജസ്റ്റ് ടിക്ക് കൊടുക്കുക. എന്നിട്ട് സെക്കൻഡ് ലാസ്റ്റ് പിക്ക് ചൂസ് ചെയ്യുക. അതേപോലെ തന്നെ സൂം സെലക്ട് ചെയ്യുക. മൂവ് ലെഫ്റ്റ് എന്നുള്ള ട്രാൻസിഷൻ ചൂസ് ചെയ്യുക, ടിക്ക് കൊടുക്കുക. അതേപോലെ ലാസ്റ്റത്തെ പിക്ക് ചൂസ് ചെയ്യുക. മൂവ് റൈറ്റ് എന്നുള്ള ആ ഒരു എഫക്റ്റ് ചൂസ് ചെയ്യാൻ ടിക്ക് കൊടുക്കുക. ഓക്കെ, ഓൾ സെറ്റ്. അപ്പം ജസ്റ്റ് ഓവറോൾ ഒന്ന് വീഡിയോ വീണ്ടും ചെക്ക് ചെയ്തതിന് ശേഷം ജസ്റ്റ് എക്സ്പോർട്ട് ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒരു കാര്യം മറക്കണം, നമ്മുടെ ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരുന്നു. ഇഷ്ടപ്പെട്ടാൽ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്തേക്കുക. ഇങ്ങനെ ട്രെൻഡിങ് ആയിട്ടുള്ള വീഡിയോസ് അല്ലെങ്കിൽ ഫോട്ടോസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാമിൽ തന്നെ DM ചെയ്യാവുന്നതാണ്. ഞാനത് റീക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കും. അപ്പം താങ്ക് യു ഗൈസ്. സീ യു നെക്സ്റ്റ് വീഡിയോ.